ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. ഇറ്റ്സ് മീ അജാസ്. നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആദ്യമായിട്ട് നമ്മൾ ഗിവ് അവേ കൊടുക്കാൻ പോകും. ഈ ഗിവ് അവേ എന്ന് പറയുന്നത് നമ്മൾ പെരുന്നാൾ, ഓണം, ക്രിസ്മസ് എന്നീ 3 വിശേഷ ദിവസങ്ങളിലായിരിക്കും ഗിവ് അവേ കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ അതിന് മുമ്പായി തന്നെ നമ്മൾ ഗിവ് അവേ എന്താണെന്ന് അനൗൺസ് ചെയ്യും. ഒരു 10-15 ദിവസത്തിന് ഗ്യാപ്പിന് ശേഷം, അതായത് ഈ പെരുന്നാൾ, ഓണം, ക്രിസ്മസ് ദിവസങ്ങളിൽ നമ്മൾ ഇതിന്റെ റിസൾട്ട് അനൗൺസ് ചെയ്യും. ഇപ്പം പെരുന്നാളിലാണെങ്കിൽ ബലിപെരുന്നാളിനും, ഓണത്തിനാണെങ്കിൽ തിരുവോണ ദിവസവും, ക്രിസ്മസിനാണെങ്കിൽ ഡിസംബർ 25-നുമാണ് നമ്മൾ ഗിവ് അവേ റിസൾട്ട് അനൗൺസ് ചെയ്യണമെന്ന് തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയതേ ഉള്ളപ്പോൾ നമുക്ക് വലിയ വരുമാനമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ഗിവ് അവേ, അതായത് വലിയ പെരുന്നാളിന് പബ്ലിഷ് ചെയ്യുന്ന ഗിവ് അവേ വലിയ പ്രൈസ് ഒന്നുമല്ല. നമ്മൾ ചെറിയൊരു ഗിവ് അവേ ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഞാൻ ആമസോണിന്റെ 100 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറാണ് ഗിവ് അവേ ആയിട്ട് ഞാൻ തീരുമാനിച്ചത്. ചെറിയൊരു എമൗണ്ട് ആണെന്ന് വിചാരിച്ച് നിങ്ങൾ ഗിവ് അവേ തള്ളിക്കളയരുത്. എല്ലാവരും കാണുന്നവരെല്ലാവരും ഒന്ന് പങ്കെടുക്കുക. അതുപോലെ തന്നെ നമ്മൾ നിങ്ങളുടെ റിപ്ലൈ അനുസരിച്ച്, അതുപോലെ തന്നെ നമ്മൾ വരും ഗിവ് അവേകളെല്ലാം വളരെയധികം നല്ല രീതിയിൽ നടത്തും. വലിയ പ്രൈസുകളും ഒക്കെ ആയിരിക്കും നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവരെ നിങ്ങൾ ഈ വീഡിയോ കൊണ്ടുവന്നിരിക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള സ്ക്രീൻഷോട്ടും, അതുപോലെ തന്നെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടോ നെഗറ്റീവായിട്ടോ അല്ലെങ്കിൽ അഭിപ്രായമോ എന്തെങ്കിലും ഒരു കമന്റും രേഖപ്പെടുത്തി അതിന്റെ സ്ക്രീൻഷോട്ടും, അതുപോലെ തന്നെ കമന്റ് സ്ക്രീൻഷോട്ടും എന്റെ മെയിലിലേക്ക് നിങ്ങൾ അയക്കാം. മെയിൽ ഐ ഡി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മെയിലിൽ അയക്കുമ്പോൾ നിങ്ങളുടെ ഫുൾ നെയിമും അതുപോലെ നിങ്ങളുടെ സ്ഥലവും അതിൽ എൻ്റർ ചെയ്തിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇത് പെരുന്നാൾ ദിവസത്തിന് തലേ ദിവസം രാവിലെ 10 മണി വരെ നിങ്ങൾക്ക് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പെരുന്നാൾ എന്നാണ് നമുക്ക് കൺഫേം ചെയ്യാൻ സാധിക്കും. 2-ാം തീയതി കഴിഞ്ഞാൽ നമുക്ക് പെരുന്നാൾ എന്നാണ് നമുക്ക് കൺഫേം ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ FB-യിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ഇട്ടേക്കാം എന്നാണ് പെരുന്നാളെന്ന്, അതുപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റ് എന്നാണെന്നും ഞാൻ പറഞ്ഞേക്കാം, കൺഫേം ചെയ്തേക്കാം. അതുപോലെ അതിനനുസരിച്ച് മാറും. ചില വേരിയേഷൻ വന്നാൽ അതിനനുസരിച്ച് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യും. സ്ക്രീൻഷോട്ട് അയച്ചവരുടെ പേരും സ്ഥലവും വെച്ച് ലിസ്റ്റ് ചെയ്ത് ഞാൻ ഫേസ്ബുക്ക് പേജിലും ടെലഗ്രാമിലും ഇൻസ്റ്റഗ്രാമിലും ഇത് ലിസ്റ്റ് ഇടുന്നതായിരിക്കും. ഇത് ലിസ്റ്റ് ഇടുന്നതെന്ന് വെച്ചാൽ ഞാൻ കള്ളത്തരം കാണിക്കുന്നില്ല, ഉടായ്പ കാണിക്കുന്നില്ല എന്ന് നിങ്ങളെ കാണിക്കണം. കാരണം സത്യസന്ധമായിട്ടാണ് ഞാൻ ഈ ഗിവ് അവേ ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ ഒരു ലിസ്റ്റ് കാണും, എൻ്റെ ഒരു ലിസ്റ്റ് കാണും. ശേഷം ഞാൻ വിന്നറിനെ സെലക്ട് ചെയ്യുന്നു. തലേ ദിവസം പെരുന്നാൾ നമസ്കാരം എല്ലാം കഴിഞ്ഞ് വന്ന് ഒരു 10 മണിക്ക് വിന്നറിനെ സെലക്ട് ചെയ്ത് ഉച്ചയ്ക്ക് 2 മണിക്കുള്ളിൽ ഞാനിത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമ്മൾ സെലക്ട് ചെയ്യുന്ന വെച്ചാൽ കമന്റ് പിക്കർ എന്ന് വെച്ചാൽ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ ലിസ്റ്റ് എൻ്റെ കാണാം. ആ ലിസ്റ്റിൽ നിങ്ങളുടെ പേര് കട്ട് ചെയ്ത് ഒരേ സൈസ് കട്ട് ചെയ്ത് മടക്കി നമ്മൾ പാത്രത്തിൽ നല്ലപോലെ കുലുക്കി അതിൽ നിന്നാണ് ഒരാളെ സെലക്ട് ചെയ്യുന്നത്. ഇപ്പൊ 100 രൂപയുടെ ആണെന്ന് വിചാരിച്ച് നിങ്ങൾ ഒരിക്കലും ഇത് തള്ളിക്കളയരുത്. കാരണം ഇത് ചെറിയൊരു ഗിവ് അവേയിലാണ് പിന്നെ വലിയ ഗിവ് അവേയിലേക്കൊക്കെ വരുന്നത്. അതുപോലെ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വേറെ കണ്ടീഷൻ ഒന്നുമില്ല. നിങ്ങൾ പുതിയതായിട്ട് വീഡിയോ കാണുന്നവർക്കും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് തന്നെ ഷെയർ ചെയ്യുക. അതുപോലെ അവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് അപ്പോൾ അവർക്ക് വിന്നറായാലും നിങ്ങൾക്ക് അതിന് സന്തോഷം. വിന്നറിനെ സെലക്ട് ചെയ്ത ശേഷം ആ ദിവസം തന്നെ നമ്മൾ 5 മണിക്കുള്ളിൽ തന്നെ ഗിഫ്റ്റ് വൗച്ചർ ആ സ്ക്രീൻഷോട്ട് അയച്ച് അതേ മെയിൽ ഐഡിയിലേക്ക് തന്നെ നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. വീണ്ടും നല്ല ഗിവ് അവേയിലോട്ട് വരണം. അപ്പോൾ നിങ്ങളുടെ പൂർണ്ണമായ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും നിങ്ങൾ അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തണം, ലൈക്ക് ചെയ്യണം, പറ്റുമെങ്കിൽ അത് ഷെയർ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് അത് അടുത്ത വീഡിയോയിൽ എന്തൊക്കെ ഇമ്പ്രൂവ് ചെയ്യണം എന്നൊക്കെ നിങ്ങൾ എൻ്റെ വീഡിയോയിൽ കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ നമുക്കിനി വീണ്ടും കാണാം, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയും ബൈ.